ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ സംവിധായകന്മാരിൽ ഒരാളായ SS രാജമൗലി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രങ്ങളുടെ ലിസ്റ്റുകളാണ് ഇനി കാണാൻ പോകുന്നത്. ഫസ്റ്റ് മൂവി സ്റ്റുഡൻറ് നമ്പർ 1 ജൂനിയർ ഇന്ത്യയിലെ നായകനാക്കി 2001 റിലീസ് ചെയ്ത ചിത്രമാണ് സ്റ്റുഡൻറ് നമ്പർ 1. രണ്ടാമത്തെ മൂവിയാണ് സിമാന്ത്രി. ജൂനിയർ ഇന്ത്യയിലെ നായകനാക്കി 2003 റിലീസ് ചെയ്ത ചിത്രം 175 ദിവസങ്ങളിലാണ് തിയേറ്ററുകളിൽ പ്രദർശന വിജയം നേടിയത്. മൂന്നാമത്തെ ചിത്രം ഷെയ്. നിതിൻ നായകനായി 2004 റിലീസ് ചെയ്ത ചിത്രം വേൾഡ് വൈഡായി 12 കോടി ആണ് കളക്ട് ചെയ്തത്. സിനിമയുടെ ബജറ്റ് 8 കോടി ആയതുകൊണ്ട് തന്നെ പടം ആവറേജ് വിജയമാണ് നേടിയത്. രാജമൗലിയുടെ നാലാമത്തെ ചിത്രം ഛത്രപതി. പ്രഭാസ് നായകനായി 2005 റിലീസ് ചെയ്ത ചിത്രം വളരെ വലിയ വിജയമാണ് നേടിയെടുത്തത്. ആറാമത്തെ ചിത്രം വിക്രമാരുടു. ദേവിതേജയെ നായകനാക്കി അനുശേഷിടി നായികയായി 2006 റിലീസിനെത്തിയ ചിത്രമാണ് വിക്രമാരുടു. ദേവിതേജ 2 റബ്ബൽ റോളിൽ അവതരിപ്പിച്ച ചിത്രത്തിലെ വളരെ വലിയ വിജയമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. 200 ദിവസത്തിന് മുകളിലാണ് പ്രദർശന വിജയം നേടിയത്. ആറാമത്തെ ചിത്രം യമദംഗ. ജൂനിയർ ഇന്ത്യയിലെ നായകനാക്കി 2007 പുറത്തിറങ്ങിയ ചിത്രം 2007 ഏറ്റവും വലിയ കളക്ഷൻ വിജയവും 2007 ഏറ്റവും വലിയ വിജയവുമായി തീരാൻ സാധിച്ച ഒരു മൂവിയാണ് യമദംഗ. ജൂനിയർ ഇന്ത്യൻ്റെ കരിയർ തന്നെ ഏറ്റവും ടോപ്പ് മൂവികളിൽ ഒന്നായി മാറി. തെലുങ്ക് ഇൻഡസ്ട്രി തന്നെ വളരെ വലിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച ഒരു മൂവിയാണ് മകധീര. രാജമൗലിയുടെ 7-ാമത്തെ ചിത്രം ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിക്ക് തന്നെ മഹാ അത്ഭുതങ്ങളിൽ അത്ഭുതമായി മാറിയ ചിത്രമാണ് മഹധീര. 2009 റിലീസിനെത്തിയ ചിത്രം വേൾഡ് വൈഡായി 150 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. SS രാജമൗലിയുടെ 8-ാമത്തെ ചിത്രം മറിയാത രാമണ്ണ. സുനിലിനെ നായകനാക്കി SS രാജമൗലി 2010 റിലീസ് ചെയ്ത ചിത്രമാണ് മര്യാദ രാമണ്ണ. ഒരു ചെറിയ ബജറ്റിൽ ഇറക്കിയ ചിത്രം വളരെ വലിയ വിജയമാണ് നേടിയെടുത്തത്. SS രാജമൗലിയുടെ അത്ഭുത ചിത്രങ്ങളിൽ ഒന്നായ ഈക. ഒരു ഈച്ചയെ കേന്ദ്ര കഥാപാത്രമാക്കി സാമന്തയും നാനിയും അതുപോലെ തന്നെ സുദീപും കേന്ദ്ര കഥാപാത്രമാക്കി 2012 റിലീസ് ചെയ്ത ചിത്രം വേൾഡ് വൈഡായി 125 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുകയും ഒരു ഈച്ചയെ മാത്രം കേന്ദ്ര കഥാപാത്രമാക്കി ഇറക്കിയ അത്ഭുത ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്ത ചിത്രമാണ്. SS രാജമൗലിയുടെ അത്ഭുത ചിത്രങ്ങളിൽ ഒന്നായ ബാഹുബലി ദ ബിഗിനിങ് 2015 റിലീസ് ചെയ്യുകയും വേൾഡ് വൈഡായി 650 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുകയും ചെയ്ത ചിത്രമാണ് ബാഹുബലി ദ ബിഗിനിങ്. SS രാജമൗലിയുടെ അത്ഭുത ചിത്രമായ ബാഹുബലി ദ ബിഗിനിങ്ങിൻ്റെ 2-ാം ഭാഗമായ ബാഹുബലി ദ കൺക്ലൂഷൻ എന്ന ചിത്രം വരികയും വേൾഡ് വൈഡായി 1800 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുകയും ഇന്ത്യയിൽ തന്നെ അത്ഭുത ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്ത ചിത്രമാണ് ബാഹുബലി ദ 2 ബാഹുബലി ദ കൺക്ലൂഷൻ എന്ന മൂവി. SS രാജമൗലി സംവിധാനം ചെയ്ത് ബാഹുബലിക്ക് ശേഷം പുറത്തിറങ്ങിയ ചിത്രമാണ് RRR. 2022 റിലീസ് ചെയ്ത ചിത്രം വെറും 20 ദിവസം കൊണ്ട് 1000 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുകയും ഇന്ത്യയിൽ തന്നെ നമ്പർ 1 സംവിധായകന്മാരിൽ ഒരാളാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധായകനാണ് SS രാജമൗലി. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സംവിധായകനാണ് SS രാജമൗലി. രാജമൗലി സംവിധാനം ചെയ്ത അവസാന ചിത്രമാണ് RRR. RRR ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 ചിത്രങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടേയിരിക്കുന്നു.